മാസപ്പടിവാദവുമായി ബന്ധപ്പെട്ട് CPM ഇന്ന് സ്വീകരിച്ച നിലപാടിലേക്കാണ്. മാത്തേക്കുട നടൻ MLA കോൺഗ്രസിനുമെതിരെ പ്രത്യാക്രമണം എന്നതാണ് CPM ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മുഖ്യമന്ത്രിയുടെ മകൾ നികുതി അടച്ചതിന്റെ രേഖ കാണിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമോ എന്നുള്ള ചോദ്യം ഇന്ന് മുന്നോട്ട് വെച്ചത് CPMന്റെ മുതിർന്ന നേതാവായ AK ബാലനാണ്. അങ്ങനെ ഈ വിഷയത്തിൽ വീണ്ടും CPM അവരുടെ പ്രതിരോധം തീർക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായി മാസപ്പടി വാങ്ങിയെന്ന വാർത്തയും വിവാദവും അവഗണിച്ചൊഴിവാക്കാനായിരുന്നു CPIM തീരുമാനം. മാത്യു കുഴൽനാടൻ MLA കൂടുതൽ ആരോപണങ്ങളുമായി എത്തിയതോടെ പാർട്ടി നിലപാട് തിരുത്തി. പ്രത്യാക്രമണത്തിന് മുന്നിലെത്തിയത് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. ആരോപണങ്ങൾ തെളിയിക്കാൻ മാത്യു കുഴൽനാടനെ വെല്ലുവിളിച്ച AK ബാലൻ മുഖ്യമന്ത്രിക്കും മകൾക്കും പ്രതിരോധം തീർത്തു. IGST ഓരോ മാസവും കൊടുത്തതിൻ്റെ രേഖ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചാൽ മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ തയ്യാറാണോ? ഞാൻ വെല്ലുവിളിക്കാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ ഒരു മുറ്റം കാണാൻ പോലും ഈ കേസിൽ കഴിയില്ല. വീണ വിജയനെ വ്യക്തിഹത്യ ചെയ്യാൻ അനുവദിക്കില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ KK ശൈലജ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ആരുടെ കുടുംബത്തെ ആയാലും അങ്ങനെ വ്യക്തിഹത്യ ചെയ്യാൻ പുറപ്പെടുന്നത് ഈ സമൂഹം നന്നായിട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് അതിൻ്റെ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അവരുദ്ദേശിക്കുന്ന ഗുണം കിട്ടില്ല, അതിൻ്റെ എതിർഫലമാണ് ഉണ്ടാവുക. വിവാദത്തെ ഭയക്കുന്നില്ലെന്നും രേഖകൾ പരിശോധിക്കാമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് 24നോട് പറഞ്ഞു. എന്ത് വേണമെങ്കിലും പരിശോധിക്കുക, ഒരു തരത്തിലും നിയമപരമല്ലാത്ത ഒരു കാര്യം അതിനകത്ത് ചെയ്തിട്ടില്ല. ആ പരിശോധന സ്ക്രൂട്ടിനി അന്ന് നടത്തിയാണ്, ഇനിയും എന്ത് വേണമെങ്കിലും പരിശോധിക്കാം. അത്തരത്തിലൊരു കാര്യത്തിലും ഭയപ്പെടേണ്ട പ്രശ്നമേ വരുന്നില്ല. ആദ്യം പിൻവാങ്ങിയെങ്കിലും വിവാദം കൂടുതൽ സജീവമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. മുഖ്യമന്ത്രി മറുപടി പറയാതെ ഒളിക്കുകയാണെന്ന് KPCC അധ്യക്ഷൻ K.സുധാകരൻ. പിണറായി വിജയന്റെ മകൾക്കെതിരെ വന്നിരിക്കുന്ന ആരോപണത്തെ കുറിച്ച് അങ്ങനെ പറയാനുള്ള നട്ടെല്ല് CPMനുണ്ടോ? കോൺഗ്രസ് ആ നട്ടെല്ല് ഉപയോഗിച്ചിരിക്കുന്നു. മാത്യു കുഴൽനാടൻ ആ നട്ടെല്ല് കാണിച്ചിരിക്കുന്നു. പിന്നാലെ വിമർശനവുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി ഉയർന്നിരിക്കുന്ന ആരോപണം, ആ ആരോപണം ഒരു ആരോപണമല്ല, ട്രിബ്യൂണലിന്റെ വിധിയാണ്. 72 പേജുള്ള ഈ വിധി ന്യായം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് ബോധ്യപ്പെടും. വീണ വിജയന്റെ മാസപ്പടി ഇടപാടിൽ നികുതി ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA കഴിഞ്ഞ ദിവസം ധനമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണമോ പ്രതികരണമോ ധനവകുപ്പിൽ നിന്നോ മന്ത്രിയിൽ നിന്നോ ലഭ്യമായിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്നും ആദിൽ പാലോ 24. പൊതുജനം കഴുതയല്ല സാർ. അങ്ങനെ CPM ഒറ്റക്കെട്ടായി പ്രതിരോധം തീർക്കുകയാണ് ആ വിഷയത്തിൽ.